ഇപ്പം ഈ അടുത്ത് ഒരു ബസ് അപകടമുണ്ടായിട്ട് കണ്ടില്ലേ, 14 ആളാ മരിച്ച, 14 ആളാണ് മരിച്ച്. പിന്നെ ഈ 14 ആള് മരിച്ചു. പിന്നെ അതൊക്കെ തന്നെയല്ല, 22 വയസ്സായിട്ടുള്ള ആ ചെക്കൻ, ഈ 22 വയസ്സായിട്ടുള്ള ചെക്കൻ അതിൻ്റെ ഡ്രൈവറായിരുന്നു. അവനാണ് ആ വണ്ടി ഓടിച്ചിരുന്നത്. അപ്പം ഈ ഏകദേശം 10-40 വയസ്സായ ഒരാളെ വെച്ചിട്ട് വേണ്ട ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അതങ്ങനെ ഈ ഓണമായിട്ട് അത്. അല്ലപ്പോൾ ഈ ഓണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഉള്ള ഞാൻ ആലോചിക്കുന്നത്, ഇപ്പോൾ ഈ ഓണത്തിൻ്റെ വിപണി കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പോയി നോക്കിയാലോ, എന്തായാലും ഒന്ന് പോയി നോക്കാം. എന്തുട്ടത്, ഈ റോഡ് നിറച്ച് വണ്ടികൾ, അതെ ഒരു വണ്ടി പോണ നോക്കിയ. ഓണമൊക്കെ ആഘോഷിക്കണം, പക്ഷെ ഇപ്പോഴത്തെ രീതിയിൽ ഓണം പോയിട്ട് കാണാൻ പറ്റാലും ഓണം കൊള്ളാൻ പറ്റണില്ല. അല്ല ഞങ്ങളുള്ള ആരും പറഞ്ഞതൊന്നുമല്ല, ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഞങ്ങൾക്ക് ആകെ 50 രൂപ ശമ്പളം കിട്ടുന്നത്. 50 രൂപ കൊണ്ട് 1 കിലോ പച്ചക്കറി വരെ കിട്ടില്ല. പഴയ ഓണം എന്ന് പറയുമ്പോ ഇതേ മാതിരിയില്ലല്ലോ, സാധനങ്ങളൊക്കെ വളരെ വില കുറഞ്ഞുള്ള ഒരു മാർക്കറ്റൊക്കെ ആയിരുന്നു. ഇപ്പൊ കഴിഞ്ഞ സാധനങ്ങൾ വില കൂടുതല്, ആൾക്കാരെ കുറവ്, കാശിന്റെ ബുദ്ധിമുട്ട് ഒക്കെ ഉണ്ട്. അല്ല ചേട്ടാ, ഈ ജാതി പോക്ക് പോയാൽ നമ്മുടെ ആൾക്കാരൊക്കെ എന്ത് ചെയ്യും? നമ്മുടെ ആൾക്കാർ പണിയെടുക്കാൻ തയ്യാറാവണം. പണിയെടുക്കാൻ കേരളീയർ തയ്യാറാവാൻ തയ്യാറുണ്ടല്ലേ, നമ്മൾ അന്യനാട്ടിൽ നിന്ന് സാധനങ്ങളൊന്നും കഴിക്കണ. അല്ല ഗടി, നമുക്കേ ഓണാവുമ്പോ കായ വളർത്തൊക്കെ വേണല്ലോ, അപ്പൊ നമുക്കൊന്ന് പോയി നോക്കിയാലോ. ഓണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭവമാണല്ലോ നാലുവട്ടി ശർക്കരപ്പേരി, പിന്നെ ചിപ്സ്. അതില്ലാതെ ഓണത്തിനെ പറ്റി മലയാളികൾക്ക് ചിന്തിക്കാൻ കൂടെ പറ്റില്ല. പണ്ട് എല്ലാം നമ്മളിപ്പം ചിപ്സൊക്കെ ആണെങ്കിലും ശർക്കരപ്പേരി ഒക്കെ ആണെങ്കിലും വീട്ടിൽ തന്നെയാണ് തയ്യാർ ചെയ്തിരുന്നത്. ഇപ്പൊ ആരും അങ്ങനെ മെനക്കെടുന്നില്ല, ഒക്കെ ഇൻസ്റ്റന്റ് ആയിട്ട് കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ എല്ലാം ഇങ്ങനെ വാങ്ങുന്നു, റെഡിമെയ്ഡ് വാങ്ങുന്നത് തന്നെയാണ് കൂടുതൽ. ഇവിടെ നിറയെ പോവാനുള്ള ഇഷ്ടം ഓണം എങ്ങനെയാവോ? ഓണൊക്കെ കൊഴുപ്പിക്കണ്ടേ, പൂക്കളൊക്കെ കച്ചവടത്തിൽ കുറവാ മൊത്തത്തില്. ഇപ്പൊ നമ്മുടെ കളത്തിൽ ഇത്തിരി പൂ കുറവാ, പൂവ് എന്നോണ്ടിരിക്കണല്ലോ. അല്ല കളത്തില് കച്ചവടത്തിൽ കുറവെങ്കി മോശം. പൂവിനൊക്കെ എന്താ വില? പൂവിന് ഭയങ്കര വിലയാ വരുന്നത്, നമുക്ക് അതനുസരിച്ച് കൊടുക്കാൻ പറ്റുള്ളോ? എന്തൊരു പൂ എന്നാ സൈഡിൽ പോകണമെന്നറിയോ, ബേക്കറി കൊണ്ടിടുക, നഷ്ടമാണ് മൊത്തത്തില്. അല്ലാണ്ട് ലാഭത്തിന്റെ പരിപാടി ഒന്നുമില്ല, എന്നാലും നമ്മളൊരു ബിസിനസ് അല്ലേ, അപ്പൊ വല്ല കൊല്ലം കൊണ്ടു നടക്കുന്ന പോലെ അങ്ങനെ കൊണ്ടു നടക്കണമെന്നുള്ളോ. സംഭവം ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, 300 രൂപ ഒരു കിലോ പൂവിന്. നന്നായില്ലേ, നമ്മുടെ ട്രാഫിക് പോലീസുകാര് ഒരു കലക്ക് കലക്കിട്ടേ. ചേട്ടാ, ഈ ഓണക്കച്ചവടം ഒക്കെ എങ്ങനെയുണ്ട്? ഓണക്കച്ചവടം ഈ കൊല്ലം വളരെ കുറവാണ്, ഡിമ്മിലാണ് പോക്ക്. ആൾക്കാരിൽ പൈസ ഇല്ല, ഭയങ്കര വിലക്കയറ്റല്ലേ. വിലക്കയറ്റം കാരണം സാധാരണ ഈ നിത്യോപയോഗം മേടിക്കാൻ തന്നെ ആൾക്കാരിൽ പൈസ ഇല്ലാത്ത അവസ്ഥയാണ്. ഭയങ്കര വിലക്കയറ്റമായാലേ, അപ്പോൾ തുണികളൊക്കെ ആൾക്കാർ നല്ല ഐറ്റങ്ങളും കുറച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, അപ്പോൾ ഓരോ ഈന്നുള്ള മേടിക്കണൊക്കെ ഓരോന്നും അവസാനിപ്പിക്കുകയാണ്. ആൾക്കാർ പൈസ ഇല്ല, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം എല്ലാവരും അറിയില്ല സാമ്പത്തിക മാനം ഫുട്പാത്തിൽ വരാതെ എന്താ വെച്ചാൽ, അല്ലെങ്കിൽ ഇത്തരത്തിലൊക്കെ നല്ല തിരക്കന് പോകുന്ന സമയമാണ്. ഓടെ ആൾക്കാരിൽ പൈസ ഇല്ല, തൊഴിലും ഇല്ല, എന്താ ചെയ്യുക? ഈ ഓണക്കിറ്റ് ഓണക്കിറ്റ് എന്നൊക്കെ പറയുന്നത് അത് എന്തിട്ട് സാധനം, എന്താ എവിടെ കിട്ടുക?
ആവശ്യമല്ലേ ഉള്ളോ? അതല്ല അയ്യായിരം രൂപ.